കൊല്ലോ അവൻ. നീ എന്റെ പെണ്ണിനെ കിട്ടു അല്ലടാ നായിന്റെ മോനെ, നിന്നെ ഹെണ്ണനെ അവളെന്ന് മധുവ മാറ്റിക്കൊള്ളത്. അത്ര വലിയ പാപങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ലെന്ന് എനിക്കിപ്പോഴാണ് ബോധ്യമായത്. ഇല്ലെങ്കിൽ ഈ ഒരു രാത്രി കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളെപ്പോലൊരു ചതിയന്റെ ഭാര്യയായി
ജീവിതം മുഴുവൻ നരകിക്കേണ്ടി വന്നേ എനിക്ക്. കുയിലി എല്ലാം പറഞ്ഞു, ഇനി വല്ലതും അറിയണോ? കുറെ കൂടെ പറയാൻ എന്റെ നാക്ക് കൊതിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെപ്പോലൊരു ദുഷ്ടനെ കണ്ണിലുണ്ണിയെ പോലെ സ്നേഹിക്കുന്ന ഈ അമ്മയെ വേദനിപ്പിക്കണ്ടെന്ന് വെച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. എല്ലാ പട്ടികളും പൊക്കോ, സ്നേഹം തോച്ചുതരത്തില്ല. എനിക്ക് പുല്ല, എന്നെ ചവിട്ടി നോച്ചിട്ട് ആരും ഇവിടെ സൂക്ഷിക്കാൻ പോണില്ല. എല്ലാത്തിനും ഞാൻ പഠിപ്പിക്കും, എല്ലാത്തിനെയും. പോടി. മതിയടാ, പോണവരെല്ലാം പോയിക്കോട്ടെ, ഞാനില്ലേ നിനക്ക്. എല്ലാം മറന്നുകള മോനെ. ചെളിയല്ലേ, ശവം പോലും കിട്ടില്ല. ഓം കൊന്നതാ, ആ പെണ്ണിനെ കിട്ടാൻ വേണ്ടി കൊന്ന് കുളത്തിലിട്ടതാ, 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 കുളത്തിലിട്ടതാ.
പറഞ്ഞു എന്ന് കേട്ടപ്പോ ഞാൻ വിചാരിച്ചില്ല, പറഞ്ഞതുപോലെ ചെയ്തു കളഞ്ഞല്ലോടാ. എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം. എനിക്കറിയാം, ദുഷ്ടനായിരുന്നു അവൻ, നിന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. എങ്കിലും ഒരേ പാത്രത്തിൽ നിന്ന് ചോറ് തന്ന് വളർത്തിയതല്ലേ നിന്നെ അവനെ ഞാൻ. എങ്ങനെ തോന്നി നിനക്ക്? അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കണം. വേണ്ട, കഴിഞ്ഞില്ലേ എല്ലാം. ഒന്നറിഞ്ഞാ കൊള്ളാം, കുളത്തിലുണ്ടോ അതോ എവിടെയെങ്കിലും കുഴിച്ചു മൂടിയോ? ഒരു പിടി ചാരമെങ്കിലും കിട്ടുമോന്നറിയാന് കർമ്മം ചെയ്യ. ആത്മാവിനെങ്കിലും ശാന്ത കിട്ടിക്കോട്ടെ. ചിന്തിച്ചുകൊണ്ടിരിക്കാൻ നേരില്ല, എന്തെങ്കിലും ഉടനെ ചെയ്യണം. ഇപ്പൊ തന്നെ ആളെ വിട, ടൗണിൽ നിന്ന് പോലീസിനെ വരുത്തണം, അല്ലെങ്കിൽ അവൻ നാട് വിടും. ഞാൻ പോവാണ്. എങ്ങട്ടാ? 10 മണിയുടെ ബസ്സിൽ കയറിയിരിക്കും. അതെവിടം വരെ പോകുന്നു, അവിടെ ഇറങ്ങി നടക്കും. അത്ര ഇപ്പൊ ആലോചിച്ചിട്ടുള്ളൂ. അയ്യ, ഇവിടെ നിന്ന് ചെയ്യാത്ത കുറ്റത്തിന് ഇനി ശിക്ഷ അനുഭവിക്കാൻ വയ്യ. മാണിക്കനും പെണ്ണും നാട് വിടുന്നു, 10 മണിന്റെ ബസ്സിന് കേറിപ്പോയാ പിന്നെ ഓനെ കിട്ടൂല. വരി. പോകുന്നതിന് മുമ്പ് നിന്നെ ഒന്ന് കാണണമെന്ന് കരുതിയതാ. കൊന്നു കൊന്നു എന്ന് നാട് നിങ്ങളെ പാടിക്കൊണ്ട് നടക്ക. Thank you.
കൊല്ലാൻ ചാത്തില്ലേ? ചാവ് എന്തിന്? എന്റെ മോനെ, നമ്മൾ സ്നേഹിക്കുന്ന പെണ്ണിന്റെ ഒപ്പല്ല, നമ്മളെ സ്നേഹിക്കുന്ന പെണ്ണിന്റെ ഒപ്പമാ നമ്മൾ ജീവിക്കേണ്ടത്. ഈ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾക്കിടയെന്ന് ഞാൻ പഠിച്ച പാഠം അതാ. നീ ഇങ്ങോട്ട് മാറി നിന്നെ എന്തിനാ? നിന്നെ ഒന്ന് വൃത്തിയായിട്ട് കാണട്ടെ. മാപ്പ് തരണം മോനെ, എല്ലാരും കൂടി നിന്നെ ഒരുപാട് ദ്രോഹിച്ചു. അമ്മ അങ്ങനെ പറയരുത്. തമ്പ്രാഞ്ചൻ ഉയിരോട് തിരിച്ചു വന്നല്ലോ. എനിക്ക് ഒരു സങ്കടമേ ഉള്ളൂ. എന്റെ തമ്പ്രാഞ്ചനെ ഞാൻ കൊന്നു ആരോ പറഞ്ഞപ്പോ അമ്മ വിശ്വസിച്ചു. കൊന്നു? അവൻ തമ്പ്രാന്റെ ചെരുപ്പും തോർത്തും കുളത്തിലിട്ടിട്ട് നീ എന്നെ കൊലപാതകയാക്കി അല്ലടാ? ഇരുട്ടും വരെ ഏത്ത വിട്ടിട്ട് കാളകളെ കുളിപ്പിക്കാൻ നീ അങ്ങോട്ട് വരണം. ബാക്കിയുള്ള ശിക്ഷ അപ്പ പറയാം. അപ്പ പച്ച തല്ലി കൊടുക്ക കൂടാതെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.